ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ വെള്ളരി കൃഷിയാണ്. വെള്ളരി രണ്ടാം ഘട്ടത്തെ നമ്മുടെ വിളവാണ്. ആദ്യം ഓണത്തിന് മുമ്പൊക്കെ നമുക്ക് വെള്ളരിയിൽ കുറേ കായ്ഫലമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് രണ്ടാമതും വെള്ളരിയിൽ ഇഷ്ടംപോലെ വെള്ളരിക്ക പിടിച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളരിയൊക്കെ ഇതുപോലെ ഗ്രോ ബാഗിൽ കൃഷി ചെയ്തെടുക്കാത്താലും നമുക്ക് കിട്ടും. ഞാൻ എന്താ ഗ്രോ ബാഗിലാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. മുമ്പ് ഞാനും കാണിച്ചിട്ടുള്ളതാണ്, നടുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് എൻ്റെ ചാനലിൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് നമ്മുടെ വെള്ളരിക്ക കിടക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ചുവട് നമ്മൾ ഗ്രോ ബാഗിലാണുള്ളത്. എന്താ ചെറിയ ചെറിയ വളപ്രയോഗങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ അടുക്കള തോട്ടത്തിൽ വെള്ളരിക്ക കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ അടുത്ത ഒരു വെള്ളരിയുടെ ചുവട് ഇതാണ്ട് ഇവിടെ ഈ ഗ്രോ ബാഗിലാണ്. ഇതൊക്കെ നമുക്ക് കായ്ഫലമൊക്കെ തീരാറായി. ഞാൻ വീണ്ടും വീണ്ടും വളമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് ഇതുപോലെ വീണ്ടും വീണ്ടും വെള്ളരിക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ മതി. ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടിയും ചാരം കൂടെ ഒക്കെ മിക്സ് ചെയ്ത് നമ്മുടെ വെള്ളരിയുടെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് ഇഷ്ടംപോലെ വെള്ളരിക്ക വിളവെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് നല്ല പാകമായിട്ടുള്ള രണ്ട് വെള്ളരിക്ക കിടപ്പുണ്ട്. അത് കാണിച്ചു തരാം. രണ്ടോ നിലം മുട്ടിക്കിടക്കുകയാണിങ്ങനെ. നല്ല ഭംഗിയല്ലേ നമ്മുടെ വെള്ളരിക്ക കിടക്കണതാണായിട്ട്. നല്ല സൂപ്പറായിട്ട് വിളവായിട്ട് കിടക്കുകയാണ്. ഞാൻ ആവശ്യം ഉള്ളപ്പ് മാത്രമാണ് കട്ട് ചെയ്തെടുത്ത് ഉപയോഗിക്കാറുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ ഗ്രോ ബാഗിലാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഇങ്ങനെ വെള്ളരിക്കയൊക്കെ ഉണ്ടായിക്കിടക്കുന്നത് കാണുവാനായിട്ട്. അപ്പം വെള്ളരിയുടെ വിത്ത് നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് വെള്ളരി ഒരു ഗ്രോ ബാഗിലൊക്കെ ഒന്ന് ഇട്ട് നോക്കും. നമുക്ക് വെള്ളരിക്ക ഇതുപോലെ വിളവെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ അടുത്തത് പുതിയ ഒന്ന് രണ്ട് വെള്ളരി എനിക്കുണ്ടായി വന്നിട്ടുണ്ട്. അത് വീടിൻ്റെ മുകളിലാണ്. അത് ഞാനൊന്ന് കാണിച്ചു തരാം. കൂടെ നമുക്ക് അതിൻ്റെ വളപ്രയോഗം കൂടെ ചെയ്യാം. ഇതുകൊണ്ട് ഇത് നമ്മുടെ ടെറസിലുള്ള വെള്ളരിയാണ് എൻ്റെ കൃഷിയെ. ഇത് ഗ്രോ ബാഗിലാണ് ഇതിൻ്റെയും ചൂട്. ഇത് ഞാൻ നട്ടു കൊടുത്താല നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ വളവായിട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അതിൽ നിന്നും വിത്ത് വീണ് കിളിർത്താണേ. അതിലും വെള്ളരിക്ക ഉണ്ടായിട്ടുണ്ട്. ഇഷ്ടംപോലെ വെള്ളരിക്ക പിടിച്ചു വരുന്നുണ്ട്. ഇതിൽ നിന്ന് ഞാൻ രണ്ട് വെള്ളരിക്ക കട്ട് ചെയ്തെടുത്താണ്, ഒരു ചെറിയൊരു വെള്ളരിക്ക. അപ്പോൾ ഇതുപോലെയൊക്കെ വിത്തുകൾ വീണ് കിളിക്കുകയാണെങ്കിൽ നിങ്ങൾ അതും കളയണ്ട, വളമൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ ജൈവ സ്ലറിയൊക്കെ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. അപ്പം അതുകൊണ്ടാണ് നമുക്കിതിൽ കായ പിടിച്ച് വരുന്നുണ്ട്. ഇത് കണ്ടോ, അടുത്തൊരു വെള്ളരിക്കയാണ്. അതുപോലെ വീണ്ടും ഇതിൽ തുരുതുരാന്ന് കായകൾ ഉണ്ടായി വരുന്നുണ്ട്. ഇത് കിടക്കുന്നുണ്ട് നമ്മുടെ ഒരു വെള്ളരി ചുവട്ടിലെ കായാണ് ഇതൊക്കെ. ഇതാണ്ട് അടുത്ത കുഞ്ഞ് കായ ഉണ്ടായി വരുന്നു. ഇതുപോലെ നമ്മൾ ചെറിയ ചെറിയ വളപ്രയോഗങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഇതുപോലെ വെള്ളരി ഇഷ്ടംപോലെ ഉണ്ടാകും. എന്നുണ്ട് ഞാൻ ജൈവ സ്ലറിയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ടാണ്. പലതരത്തിലുള്ള ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കാറുണ്ട്. കുഞ്ഞു കുഞ്ഞു കായകൾ പിടിച്ച് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കായൊക്കെ ഉണ്ടായി ഇങ്ങനെ കിടക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയാണ്. എനിക്ക് കൂടുതലും ഇത് കറി വെക്കാൻ എടുക്കുന്നതിനേക്കാളും ഇങ്ങനെ ഉണ്ടായി കിടക്കുന്ന കാണുന്നതാണ് കൂടുതലിഷ്ടം. ഇതാണ്ടോ നമുക്കിതുപോലെ നമ്മുടെ കയ്യിലുള്ള കഞ്ഞിവെള്ളവും ചാരവും ഒക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊണ്ട് ഒഴിച്ചു കൊടുത്താലും ഒക്കെ മതി. നമുക്ക് വെള്ളരിക്ക വിളവെടുക്കാനായിട്ട് സാധിക്കും. പൂക്കൾ ഇഷ്ടംപോലെ പിടിച്ചു വരുന്നുണ്ട്. നമുക്കിവിടെ ഒരു വെള്ളരിക്ക ഇങ്ങോട്ട് ഉണ്ടായിരുന്നു. അതാണ് ചെറുത്. ഇനി അടുത്ത വേറെ ചൂട് വെള്ളരിയുണ്ട്. അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനാണ് ഞാനിപ്പോൾ വളം കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതുണ്ടോ, അടുത്തൊരു ചൂട് വെള്ളരിയാണ്. അതും ഇതുപോലെ വീണ് കിളിർത്ത വെള്ളരിയാണ്. രോഗാഗിലായതുകൊണ്ട് ഞാനിതൊന്നും കളയാറില്ല. അതതിലും കായ പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത പുതിയ നമ്മുടെ വെള്ളരി കൃഷിയാണിത്. ഇതിലും പൂക്കൾ പിടിച്ച് വരുന്നുണ്ട്. അപ്പം ഈ പൂക്കളൊക്കെ കായകളായി മാറാനായിട്ട് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ വളം ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇത് ഞാൻ ആദ്യം ഒത്തിരി വെള്ളരിക്ക ഉള്ളത് കൊണ്ട് പറിച്ച് കളയട്ടെ എന്ന് വിചാരിച്ചാണ്. പക്ഷെ നല്ല ആരോഗ്യമുള്ളൊരു തൈ, അത് കാരണം എനിക്ക് കളയാനായിട്ട് തോന്നിയില്ല. അപ്പോൾ ഇതിന് നമുക്ക് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കാം. വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ പൂക്കളും കായകളും ഒക്കെ ഇതിലുണ്ടാകും. നിങ്ങൾക്കും ഇതുപോലെ വെള്ളരിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കളയണ്ട, കുറച്ച് വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കും. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും.
അപ്പോൾ ഞാൻ വളം എടുത്ത് വെച്ചിരിക്കുന്നതാണ്. കുറച്ച് ചാണകപ്പൊടി, കുറച്ച് ചാരം, അതുപോലെ തന്നെ കുറച്ച് എല്ലുപൊടി, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഇനി ചുവട്ടിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ചാരവും ചാണകപ്പൊടിയും മാത്രം ഇട്ട് കൊടുത്താലും മതി. പിന്നീട് നമുക്ക് പച്ചിലകളൊക്കെ ഉപയോഗിച്ച് ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കി നമുക്ക് നമ്മുടെ പച്ചക്കറികളൊക്കെ ചുവട്ടിലിട്ട് കൊടുത്താലും നമുക്ക് ആവശ്യമായ വിളവൊക്കെ കിട്ടുന്നതായിരിക്കും. ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ വെള്ളരിയുടെ ചൂടൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ളരിയുടെ ചൂടൊക്കെ ഇളക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ വളം അങ്ങ് ഇട്ട് കൊടുക്കാം. വളം ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിക്കണം. ഇപ്പം മഴക്കാറുള്ളത് കൊണ്ട് ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ കൊടുക്കാം ചൂട്ടിലേക്ക്. അടുത്ത വെള്ളരിയുടെ ചൂട്ടിലിങ്ങനെ നമുക്കതുപോലെ ഇട്ട് കൊടുക്കാം. ഞാനിതുപോലെയുള്ള വളങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. നമുക്ക് എൻ്റെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ എനിക്ക് കിട്ടുന്നതുണ്ട്. അല്ലാതെ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. വെള്ളരിയാണെങ്കിൽ നമുക്ക് ഞാൻ ആ മുറ്റത്ത് ആദ്യം കാണിച്ച വെള്ളരിയിലൊക്കെ ഇഷ്ടംപോലെ വെള്ളരിക്ക പിടിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് നമ്മുടെ പച്ചമുളക് കൂട്ടന്മാരൊക്കെ നല്ല ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. ഇതുപോലെയൊക്കെ വളങ്ങൾ കൊടുത്താൽ മതി. നിങ്ങൾക്കും ഇഷ്ടംപോലെ പച്ചക്കറികളൊക്കെ ഇതുപോലെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഈ മുളകൊക്കെ ഇങ്ങനെ നിറയെ നിൽക്കുന്ന കണ്ടിട്ട് ഇതൊന്നും പറിച്ചെടുക്കാനായിട്ട് തോന്നുന്നില്ല എങ്കിലും ഞാൻ ഇതിൽ നിന്നാണ് ഉപയോഗിക്കുന്നത്. വേറെ നമ്മൾ വെളിയിൽ നിന്നും വാങ്ങിക്കുന്നതും ഇല്ല. നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.